അതിന്റെ അത് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു അജണ്ടയാണ് ഇന്ന് നമ്മൾ ഇന്ന് ആദ്യമായി വെച്ചിരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അജണ്ടയാണ് ഇവിടെ നടക്കുന്ന തൊട്ടടുത്തുള്ള സജീവൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ ഭാഗത്തു നിന്ന് എനിക്കൊരു കത്ത് തന്നെ തന്നിട്ടുണ്ട്. ഇവിടുത്തെ കൺട്രോൺസ് ജയപ്രകാശ് പൂർത്തികൾ അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ പൈസ വാങ്ങിച്ചു വലിയൊരു തുക ചോദിക്കുകയും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും തന്നെ ഇവിടെ നിലനിർത്തില്ല എന്ന് പറയുന്ന തന്നെ ഇവിടെ കച്ചവടം നടത്താൻ പറ്റില്ല എന്ന് പറയുകയും ഗൂഢാലോചന ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ തന്നെ പ്രവൃത്തി നടത്താതിരിക്കാൻ ലൈസൻസ് പറ്റി ചെയ്യിപ്പിക്കുക വരെ ചെയ്തു. കാരണം അദ്ദേഹത്തിന് സാമ്പത്തികമായ സഹായം കിട്ടിയില്ല എന്നാണ് അദ്ദേഹം എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്, എനിക്ക് ലെറ്റർ തന്നിരിക്കുന്നത്. അങ്ങനെ സാഹചര്യത്തിൽ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും കൗൺസിലർമാർക്കും ഇതൊരു ബാധം. അവരൊക്കെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കുറെ ജനപ്രതിനിധികളോടെയുണ്ട്. അവർക്ക് യാതൊരു ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്നവരും ആത്മാർത്ഥമായി പൊതുപ്രവർത്തനം നടത്തുന്നവർക്കും ഒരു മാതൃകയാവാൻ വേണ്ടിയാണ് ഇത് ഈ കൗൺസിൽ ഈ അജണ്ട വെച്ചത്. പക്ഷെ അത് പ്രതിപക്ഷത്തിനാണ് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ ഒരു കൗൺസിൽ അതിനകത്തുണ്ട് എന്ന് കണ്ടതിന്റെ ഭാഗമായാണ് ഇന്ന് സുഗമമായി തന്നെ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. പക്ഷെ ഒരു കാരണവശാലും ഇത് ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറില്ല. ഇത് അടുത്ത കൗൺസിലില് വീണ്ടും ഈ അജണ്ടകൾ നമ്മൾ കൊണ്ടുവരും. ഇതുപോലുമായി ചർച്ച ചെയ്ത് ഇത് ഈ സമൂഹത്തിനകത്ത് ജീവിക്കുന്നവർക്ക് സമാധാനം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് സുഗമമായി അവരുടെ കച്ചവടം നടത്തുന്നതിനും സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ നടത്തുകാർക്കുള്ളതാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തൃശ്ശൂർ കോർപ്പറേഷൻ. അതിനാൽ അഴിമതി രഹിതമായ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഇത് അനുവദിക്കില്ല. അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും ഉദ്യോഗസ്ഥന്മാരായാലും എനിക്ക് സാധിക്കുന്ന വിധത്തിൽ ഞാൻ അതിന് വിഘ്നം വരുത്തും എന്നുള്ളത് കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഈ സമയത്ത് വിളിച്ചത്. കാരണം ഇപ്പൊ അവിടെ നടത്തിയ തമാശ നമുക്കറിയാം, ഇത്രയധികം ഈ സമയത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു നിങ്ങൾ പോയിരിക്കൂ, നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് സീറ്റിൽ പോയിരിക്കൂ എന്ന് വരെ പറഞ്ഞാൽ ചർച്ച ചെയ്യാൻ പോലും സമ്മതിക്കാത്ത എന്റെ ജനപ്രതിനിധികളോട് ഞാൻ എന്ത് പറയാനാണ്? വലിയൊരു ഗൂഢതന്ത്രമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് പത്രക്കാരെയും അതുപോലെ തന്നെ ജനങ്ങളെയും ജനങ്ങൾക്കും അത് തിരിച്ചറിയാൻ നിങ്ങളാണ് കൂട്ടു നിൽക്കേണ്ടത്. നിങ്ങളിൽ കൂടിയാണ് ജനങ്ങൾ അറിയണം എന്നാണ് എനിക്ക് ബോധ്യപ്പെടുത്താൻ. അതിന് പകരം ഇതൊരു മറ്റൊരു കോൺഗ്രസ് കൗൺസിലറുടെ ബന്ധുവാണ്, മറ്റൊരു കോൺഗ്രസ് കൗൺസിലറുടെ ബന്ധു കൂടിയാണ് വിനീഷ് തയ്യലിന്റെ. അപ്പൊ അദ്ദേഹം വന്ന് എന്റെ അടുത്ത് ഇതിന് മുമ്പ് വന്ന് പരാതി പറഞ്ഞു, മേലെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടു കൂട്ടരും ഒരു വകുപ്പിൽപ്പെട്ട ആൾക്കാർ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് പോലും ഞാൻ പറഞ്ഞു. ഞാനൊന്നും പറയാത്തത് വെറുതെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കണം എന്ന് ചോദിച്ചിട്ടാ. അപ്പൊ അവർ തമ്മിൽ ഇതുപോലെ ധാരണയായിട്ട് എന്റെ അടുത്ത് വരുന്നു എന്നോട് പറഞ്ഞു എന്ന് വിനീഷ് തയ്യൽ എന്നോട് പറഞ്ഞു. നിന്നെ മാതിരിയാണ് എന്റെ ഒരു ബന്ധു, പിന്നെ അവിടെ പോയി ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് പറഞ്ഞു എന്നോട് ചോദിച്ചു. ഇന്നലത്തെ വാർത്ത ഒരു 40,000 വീടുകൾ തൃശ്ശൂർ നഗരസഭ. ഞാൻ 2012 മുതൽ കണിമംഗലം വലിയാലിക്കൽ പ്രദേശത്ത് ഓരക്കട റോഡിൽ സ്റ്റാർ ട്രേഡിംഗ് കോർപ്പറേഷൻ എന്ന സ്ഥാപനം നടത്തി വരുന്നു. ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് IEC ഉള്ള സ്ഥാപനമാണ്. ഈ സ്ഥാപനം കേരളം മുഴുവൻ കളിപ്പാട്ട വിതരണമാണ് നടത്തി വരുന്നത്. ഇവിടെ ഓരക്കട റോഡിൽ എന്റെ ഓഫീസ് പ്രവർത്തിച്ചു വരുന്നു. പിരിവിനായി 42 കൗൺസിലർ ജയപ്രകാശ് സുഹൃത്തുക്കൾ എന്റെ ഓഫീസിൽ വരികയും എനിക്ക് നൽകുവാൻ കഴിയുന്നതിലും വലിയ തുക ആവശ്യപ്പെടുകയും ഉണ്ടായി. ടീ തുക നൽകുവാൻ കഴിയുകയില്ലെന്ന് ഞാൻ അറിയിച്ചപ്പോൾ എന്റെ സ്ഥാപനം പൂട്ടുവാനുള്ള നടപടികൾ ചെയ്യുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തി വരികയാണ്. ആയതിനാൽ കൗൺസിലറുടെ ഭീഷണിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി എന്റെ സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. വരുന്ന വെള്ളം ചില ഭാഗങ്ങളിൽ, അതായത് അരനാട്ടുകര ആ ഭാഗത്ത് കുറച്ച് വെള്ളം പോകുന്നുണ്ട്, ഇല്ലാതെ നമ്മൾ പറയുന്നത്. അതും കൂടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു വലിയ ഒരു സംവിധാനം, ഒരു 14 കോടി രൂപ മുടക്കിക്കൊണ്ട് വീണ്ടും ഒരു പഞ്ചായത്തുകളെയും അതുപോലെ തന്നെ ഈ 36 MLA കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന നഗര സഞ്ചയനത്തിൽ ഉൾപ്പെടുത്തി എല്ലാവരും വിളിച്ചു വരുന്ന മീറ്റിംഗ് കഴിഞ്ഞു അവർക്കും കൂടി ഇതിന് ഗുണം കിട്ടാൻ വേണ്ടി പുതിയൊരു പദ്ധതിയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇത് കുറെ പഞ്ചായത്തുകളുണ്ട്, 8-10 പഞ്ചായത്തുകൾക്ക് വെള്ളം പോകുന്നത് ബീച്ചാണ്. അവർക്ക് ഇത് തന്നെ പ്രശ്നം. ഈ ചളിവെള്ളം തന്നെ അവർക്ക് പാവങ്ങൾക്ക് പോകണം, ഈ 36 പള്ളിയിൽ നിന്നാണ് പോകുന്നത്. അപ്പൊ അത് ശരിയാവണമെങ്കിൽ നമ്മൾ ഈ പുതിയ സംവിധാനത്തിൽ പോയി ചെയ്തേ പറ്റൂ. ആ അറ്റത്ത് കുറച്ച് സ്ഥലത്ത് പോകുന്നുണ്ട്, അത് ശരിയാവും.